ഹായ് എവ്രി വൺ, വെൽക്കം ടു ഷാസ് വേൾഡ്. ഇന്ന് നമുക്ക് എങ്ങനെ ഈസിയും ടേസ്റ്റിയുമായ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് 4 പഴുത്ത മാങ്ങ കട്ട് ചെയ്തത് നമുക്ക് എടുക്കാം. മൺചട്ടിയിൽ വെക്കുന്ന ഏറ്റവും ടേസ്റ്റ്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നീട് ആവശ്യത്തിന് ഉപ്പിട്ട് സ്റ്റൗവിലേക്ക് മാറ്റി വെക്കാം. ഇതിലൊരു 1/2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കണം. ഞാനത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിലിടാം. പിന്നീട് നമുക്ക് കുറച്ചാൽ മതി തീയ്. എന്നിട്ട് നമുക്ക് നല്ല ജീരകം പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ ചേർക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് എന്നിട്ട് അടച്ചു വെച്ചിട്ട് നല്ല വേവാൻ വെക്കണം. നല്ല എന്താ പറയുക, മാങ്ങ നല്ല സോഫ്റ്റായി ഒരു ഉടഞ്ഞു വരുന്ന ടൈപ്പിൽ. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നല്ല സോഫ്റ്റായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആയി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ചായിട്ട് ഒഴിച്ച് ഇളക്കി കൊടുത്താൽ മതിയാവും. പാലൊഴിച്ചതിന് ശേഷം അധികം തിളക്കാൻ നിൽക്കരുത്. തിള വരുമ്പോൾ തന്നെ 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് തീ ഓഫാക്കിയിടാം. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി എടുക്കാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ 2 വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കൂട്ട് നമ്മുടെ മാമ്പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇത് നല്ല ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. ഇത് എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, താങ്ക് യു.